ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു നഫീസ് കുക്കിംഗ് ലാബ്. ഇന്ന് റമദാൻ 21. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ബീഹൂനാണ്. ബീഹൂൻ എന്ന് വെച്ചാൽ നമ്മൾ റൈസ് നൂഡിൽസ് ചിക്കൻ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. അതിനുവേണ്ടി ഞാൻ വലിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 800 ഗ്രാം, അതായത് 4 പാക്കറ്റ് റൈസ് നൂഡിൽസ് ബീഹൂൻ എടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി ബോയിൽഡാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊന്ന് ജസ്റ്റ് ഒരു ഇളം ചൂടുവെള്ളത്തിൽ, നമ്മൾ അരമണിക്കൂർ കൊണ്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ഇട്ടെടുക്കാം. അല്ല കുറേ നേരം കഴിഞ്ഞിട്ട് എടുക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചവെള്ളത്തിലും കുതിർത്ത് സോഫ്റ്റ് ആക്കിയാൽ മതി. അപ്പോൾ ഞാനിവിടെ നോമ്പ് മുറിക്കാൻ തയ്യാറെടുക്കുന്നതിന് കുറച്ച് മുമ്പാണ് ചെയ്തത്. അതുകൊണ്ട് ഒരു അരമണിക്കൂർ ഇളം ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് സോഫ്റ്റ് ആവാൻ വെച്ചു. പിന്നെ അതിൻ്റെ മസാല ഉണ്ടാക്കി. അതിന് വേണ്ടി 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് 1 കിലോ ചിക്കൻ, അതായത് ഒരു മുഴുവൻ ചിക്കൻ തന്നെയാണ്, ചെറിയ കഷ്ണങ്ങളാക്കിയതിട്ടിട്ട് നമുക്കൊന്ന് പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ പകുതി വേവാകുമ്പോൾ അതിലേക്കൊരു 15 പിരിയൻ മുളക് വെള്ളത്തിൽ കുതിർത്ത് അരച്ചെടുത്തതാണിത്. പിരിയൻ മുളക് തന്നെ വേണം, എന്നാലേ കളറ് ഉണ്ടാവും, എരിവില്ലാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു 15 പിരിയൻ മുളക് എടുത്ത് അരച്ച് പേസ്റ്റാക്കിയിട്ട് അത് ചേർക്കുക. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുണ്ട് ബീഹൂൻ ഇവിടെ. അപ്പോൾ അത് നമുക്ക് വെള്ളം ഊറ്റിയെടുത്ത് അരിപ്പയിലിട്ട് വാർത്തെടുക്കാം. ഏകദേശം ചിക്കൻ മുഴുവൻ കുക്കായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്കൊരു 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്തിട്ട്, പിന്നെ നമ്മുടെ ഈ പുളിയുടെ ടേസ്റ്റ്, എരിവിൻ്റെ ടേസ്റ്റൊക്കെ ക്രമീകരിക്കാനായിട്ട് ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർക്കാം. ശേഷം ഇത് നന്നായി എണ്ണ തെളിയുന്നത് വരെ വേവിച്ചെടുക്കുക. ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞ് വറ്റി തുടങ്ങുമ്പോൾ നമുക്ക് നൂഡിൽസ് ചേർത്തിട്ട് നന്നായി ഇളക്കാം. ഇപ്പോൾ ഒരുപാടൊന്നും ഇൻഗ്രീഡിയൻസ് ഇല്ല, ഉള്ളി, തക്കാളി, അപ്പോൾ അതുപോലെ പച്ചമുളക്, അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഇത്രയും മാത്രമേ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. എന്നാലും ടേസ്റ്റ് നല്ല അടിപൊളിയാണ് ഇതിൻ്റെ. ഈ റൈസ് നൂഡിൽസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, നിർബന്ധമൊന്നുമില്ല, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതിടാം. പിന്നെ മല്ലിയില ഇടാം. ഇത്രയും ചേർത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് നാളെ വീണ്ടും ഒരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.